എല്ലാവർക്കും ടാക്സിലിയിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് IT ആൻഡ് സൈബർ ലോ. IT ആൻഡ് സൈബർ ലോയിൽ 16ാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കാണ്. ഇൻപുട്ട് ഡിവൈസസ് ആൻഡ് ഔട്ട്പുട്ട് ഡിവൈസസ്. ഇതിൻ്റെ അകത്ത് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്ന ഇൻപുട്ട് ഡിവൈസാണ്, പ്രത്യേകിച്ചും കീബോർഡാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് ക്വസ്റ്റ്യൻസ് കീബോർഡിനെ പറ്റി ചോദിച്ച് കാണാറുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ലാസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെയായിരിക്കും നമ്മൾ ഇൻപുട്ട് ഉപകരണങ്ങൾ അഥവാ ഇൻപുട്ട് ഡിവൈസസ് എന്ന് വിളിക്കുക. ഇൻപുട്ട് ഡിവൈസസ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിലേക്ക് നൽകിയ വിവരങ്ങൾ പ്രോസസ്സ് ചെയ്ത ശേഷം തിരികെ ഉപയോഗിക്കുന്ന ആളിന് നൽകുന്ന ഉപകരണങ്ങളാണ് ഔട്ട്പുട്ട് ഡിവൈസസ് അഥവാ ഔട്ട്പുട്ട് ഉപകരണങ്ങൾ. കമ്പ്യൂട്ടർ എപ്പോഴും കുറച്ചധികം ഡാറ്റാസ് സ്വീകരിക്കും. ആ ഡാറ്റാസിനെ പ്രോസസ്സ് ചെയ്ത് ഇൻഫർമേഷനാക്കി മാറ്റും. എന്നിട്ട് ആ ഇൻഫർമേഷൻസ് ആയിരിക്കും എപ്പോഴും ഉപയോഗിക്കുന്ന ആൾക്ക് തിരിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നൽകുന്ന ഡിവൈസസിനെ വിളിക്കുന്ന പേരായിരിക്കും ഔട്ട്പുട്ട് ഡിവൈസസ്. ഇനിയിപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ ലേഔട്ടാണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കാൻ പോകുന്നത്. കമ്പ്യൂട്ടറിൻ്റെ പ്രാഥമിക ഇൻപുട്ട് ഉപകരണം, കമ്പ്യൂട്ടറിൻ്റെ പ്രൈമറി ഇൻപുട്ട് ഡിവൈസ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെപ്പോഴും എന്തായിരിക്കും? കീബോർഡായിരിക്കും. അതുപോലെ ടൈപ്പ് റൈറ്റർ കീബോർഡിലെ ലേഔട്ട് ഡിസൈൻ ചെയ്തത് ആരെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്റ്റഫർ ഷൂൾസ്. ക്രിസ്റ്റഫർ ഷൂൾസ് എന്ന് പറയുന്ന ആളാണ് നമ്മൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കീബോർഡിൻ്റെയൊക്കെ ലേഔട്ട് ഡിസൈൻ ചെയ്ത ആൾ. അത് ആക്ച്വലി ടൈപ്പ് റൈറ്ററിൻ്റെ കീബോർഡ് ലേഔട്ടാണ്. അത് ഡിസൈൻ ചെയ്ത ആളുടെ പേരാണ് ക്രിസ്റ്റഫർ ഷൂൾസ്. അതുപോലെ ടൈപ്പ് റൈറ്ററിൻ്റെ പിതാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേര് ക്രിസ്റ്റഫർ ഷൂൾസ് എന്നാണ്. ക്രിസ്റ്റഫർ ഷൂൾസ്, ഈ ഒരു പേര് ഓർത്തിരിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കീബോർഡിൽ കീകൾ നിരത്തി വെച്ചിരിക്കുന്ന ക്രമത്തെ ആയിരിക്കും നമ്മൾ വിളിക്കുന്നത് കീബോർഡ് ലേഔട്ട് എന്ന് വിളിക്കുക. കീബോർഡിൻ്റെ ലേഔട്ട് നമുക്കറിയാം. കൊട്ടി കീപാഡ് അതായിരിക്കും നമ്മൾ കോമൺലി ഉപയോഗിക്കുന്നത്. അതായത് ഏറ്റവും ആദ്യത്തെ റോയിലെ ആൽഫബറ്റ്സ്, അതാണ് QWERTY. അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം കീപാഡിനെ, അത്തരം ലേഔട്ടുള്ള കീബോർഡിനെ നമ്മൾ വിളിക്കുന്നത് കൊട്ടി കീബോർഡ് എന്നായിരിക്കും വിളിക്കുക. പൊതുവെ സുപരിചിതമായ കീബോർഡ് ലേഔട്ടാണ് കൊട്ടി, QWERTY. ടൈപ്പ് റൈറ്ററുകൾക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന കീബോർഡ് ലേഔട്ട് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊട്ടി കീപാഡ് അല്ലെങ്കിൽ കൊട്ടി കീബോർഡ് ലേഔട്ടാണ്. ടൈപ്പ് റൈറ്ററുകൾക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന കീബോർഡ് ലേഔട്ട് ഏതാണ്? കൊട്ടി കീബോർഡ് ലേഔട്ടാണ്. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ഫോർമാറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ ഒരു എസ്സേ ഒക്കെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ടൈപ്പ് റൈറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ I പോലെയുള്ള ലെറ്റേഴ്സ് ഒരുപാട് AID അതുപോലെയുള്ള വാക്കുകളും അതുപോലെ തന്നെ ലെറ്റേഴ്സും ഒക്കെ നമ്മൾ ഒരുപാട് തവണ ഉപയോഗിക്കുന്നതായിട്ട് വരും. ഡി എന്നുള്ള വാക്ക് നമുക്ക് ഒരുപാട് തവണ ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഒരുപാട് തവണ ഉപയോഗിക്കുന്നുണ്ടാവും. I എന്നുള്ള ലെറ്റർ ഒരുപാട് തവണ ഉപയോഗിക്കുന്നുണ്ടാവും. ഇങ്ങനെ ഫ്രീക്വൻ്റ്ലി ആയിട്ട് ഉപയോഗിക്കുന്ന ലെറ്റേഴ്സ് നമുക്ക് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ടൈപ്പ് റൈറ്റർ ആയിരുന്നല്ലോ, അപ്പോൾ ടൈപ്പ് ഹാമർ എന്ന് അതിന് വിളിച്ചുകൊണ്ടിരുന്ന ഓരോ ഹെഡുണ്ട്. ഓരോ ലെറ്റേഴ്സിനും ഓരോ ടൈപ്പ് ഹാമറിങ് ഹെഡുണ്ട്. ഈ ഹാമറിങ് ഹെഡ് തമ്മിൽ ജാം ആകുവാൻ ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരം ഒരു കോംപ്ലിക്കേഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കീബോർഡ് ലേഔട്ട് ക്രിസ്റ്റഫർ ഷൂൾസ് അറേഞ്ച് ചെയ്തത്. അതായത് ഒരുപാട് തവണ ഉപയോഗിക്കേണ്ടി വരുന്ന ലെറ്റേഴ്സ് ഒന്നും ഇതിൻ്റെ അകത്ത് അടുപ്പിച്ച് വരില്ല. അതുകൊണ്ടാണ് ASDF എന്നും പറഞ്ഞുകൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ QWERTY എന്നും പറഞ്ഞുകൊണ്ട് കീബോർഡിൽ ലേഔട്ട് പോകുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ നമുക്കറിയാം ഒരുപാട് തവണ ഉപയോഗിക്കും. അതുപോലെ തന്നെ I എന്നുള്ള ലെറ്റർ ഒരുപാട് തവണ ഉപയോഗിക്കും. അതുപോലെ D എന്നുള്ള വേർഡാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് തവണ ഉപയോഗിക്കും. അതൊക്കെ വേറെ വേറെ ലൈൻസിൽ അല്ലെങ്കിൽ വേറെ വേറെ റോസിലാണ് കൊടുത്തിരിക്കുന്നത്. ടൈപ്പ് റൈറ്ററിൻ്റെ ഹെഡ് ജാം ആവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ലേഔട്ട് അവലംബിച്ചത്. കൊട്ടി കീബോർഡിലെ ആദ്യ വരിയിലെ അക്ഷരങ്ങൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ വാക്ക് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൈപ്പ് റൈറ്റർ എന്ന് തന്നെയാണ്. ഓക്കെ, കൊട്ടി കീബോർഡിലെ ആദ്യത്തെ വരിയിലെ അക്ഷരങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ വാക്ക് ടൈപ്പ് റൈറ്റർ. അതുപോലെ ദ ഫസ്റ്റ് ബുക്ക് എവർ റിട്ടൺ വിത്ത് എ ടൈപ്പ് റൈറ്റർ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്ത ഏറ്റവും ആദ്യത്തെ ബുക്ക് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദ അഡ്വഞ്ചേഴ്സ് ഓഫ് ടോം സോയർ എന്ന് പറയുന്ന ബുക്കാണ്. അമേരിക്കക്കാരനായ മാർക്ക് ട്വൈൻ്റെ ബുക്കാണിത്, അഡ്വഞ്ചേഴ്സ് ഓഫ് ടോം സോയർ. അതുപോലെ കമ്പ്യൂട്ടറിൽ ഏറ്റവും വേഗത്തിൽ ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പലതരം കീബോർഡ് ലേഔട്ടുകൾ ഉണ്ട്. ലോകത്ത് പലതരം കീബോർഡ് ലേഔട്ടുകളുണ്ട്. അതിൽ പ്രധാനമാണ് ദ്വാരക്, DVORAK, അതുപോലെ തന്നെ കോൾമാക്ക്, അസേർട്ട്. ഇതൊക്കെ എന്തായിരിക്കും? ഫസ്റ്റ് റോയിലെ ലെറ്റേഴ്സിൻ്റെ അറേഞ്ച്മെൻ്റ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ദ്വാരക് ആണെങ്കിലും കോൾമാക്ക് ആണെങ്കിലും അസേർട്ടി ആണെന്നുണ്ടെങ്കിലും നമ്മുടെ കൊട്ടി പോലെ തന്നെ പലതരം ലേഔട്ടുകളുണ്ട്. ഇനിയിപ്പം പലതരം കീബോർഡുകളുണ്ട്. PS2 കീബോർഡുകളുണ്ട്. പണ്ട് നമ്മൾ ഡെസ്ക്ടോപ്പിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന
കീബോർഡ് ടൈപ്പാണ് PS2 കീബോർഡ്. ഓക്കെ, അതുപോലെ തന്നെ USB, ഇപ്പം നമ്മൾ മോസ്റ്റ് കോമൺലി ഉപയോഗിക്കുന്നത് USB കീബോർഡാണ്. അതുപോലെ തന്നെ വയർലെസ് കീബോർഡുകളുണ്ട്. ഇതാണ് PS2 കീബോർഡിൻ്റെ പോർട്ടാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇൻപുട്ട് പോർട്ടാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ മോസ്റ്റ് കോമൺലി ഉപയോഗിക്കുന്നത് ഇത്തരം USB കീബോർഡുകളായിരിക്കും. ഇനിയിപ്പോൾ കീബോർഡിലെ കീസിനെ പറ്റി ചോദിക്കാറുണ്ട്. പ്രധാനമായിട്ട് സ്ഥിരം ചോദിക്കുന്നത് എത്ര ഫംഗ്ഷൻ കീ ഉണ്ടെന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ 12 ഫംഗ്ഷൻ കീ ആണുള്ളത്. F1 മുതൽ F12 വരെ 12 ഫംഗ്ഷൻ കീസ് ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ആൽഫബറ്റിക് കീസ് എത്ര ആയിരിക്കും? ആൽഫബറ്റിക് കീസ് A തൊട്ട് Z വരെ മൊത്തം 26 ആൽഫബറ്റിക് കീസ് ഉണ്ടാവും. അതുപോലെ ന്യൂമറിക് കീസ് എത്ര ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1 മുതൽ 0 വരെ, അഥവാ 0 മുതൽ 9 വരെ മൊത്തം 10 ന്യൂമറിക് കീസ് ഉണ്ടാവും. അതുപോലെ സ്പെഷ്യൽ ക്യാരക്ടർ കീസ് ആണ് ഈ പറഞ്ഞ പ്ലസ് ആണെങ്കിലും മൈനസ് ആണ് എന്നുണ്ടെങ്കിലും എന്താണ്, അതുപോലെ തന്നെ ഡിവിഷന് വേണ്ടി നമ്മൾ സ്ലാഷ് ആണ് ഉപയോഗിക്കുക. ഇത്തരം സൈൻസ് എല്ലാം സ്പെഷ്യൽ ക്യാരക്ടർ കീസ് ആണ്. ഈ പറഞ്ഞ ഫുൾ കോളൻ, ക്വസ്റ്റ്യൻ മാർക്ക്, ഗ്രേറ്റർ ദാൻ, ലെസ് ദാൻ, അതുപോലെ സ്ക്വയർ ബ്രാക്കറ്റ്സ്, ഈക്വൽ ടു, പ്ലസ് ആൻഡ് സ്ക്വയർ, മൈനസ്, ഇത്തരം സിമ്പിൾസ് എല്ലാം തന്നെ എന്താണ്, ഇത്തരം സിമ്പിൾസ് എല്ലാം തന്നെ സ്പെഷ്യൽ ക്യാരക്ടർ കീസാണ്. ഇത് ചോദിക്കാൻ വളരെ ചാൻസ് കുറവാണ്. എന്നാൽ ഓർത്തിരിക്കുക, ഇതെന്താണ്, സ്പെഷ്യൽ ക്യാരക്ടർ കീസാണ്. ഓക്കെ, ഇനിയിപ്പം സ്പെഷ്യൽ കീസ് ഉണ്ട്. മുമ്പേ പറഞ്ഞത് സ്പെഷ്യൽ ക്യാരക്ടർ കീസാണ്. ഇനി പറയാൻ പോകുന്നത് സ്പെഷ്യൽ കീസാണ്. അതായത് കമ്പ്യൂട്ടറിൻ്റെ ലേഔട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പലതരം കീസ് കാണാൻ പറ്റും. ഷിഫ്റ്റ്, കൺട്രോൾ, ഓൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം എന്താണ്, ഇതെല്ലാം സ്പെഷ്യൽ കീസാണ്. ഇതിനൊക്കെ പല കോമ്പിനേഷൻ്റെ അകത്ത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് പല പല പർപ്പസ് ആയിരിക്കും ഇത് ചെയ്യുക. അതായത് ഷിഫ്റ്റ് കീസ്, അതുപോലെ തന്നെ കൺട്രോൾ കീ, ടാബ് കീ, ക്യാപ്സ് ലോക്ക് കീ, ഡിലീറ്റ് കീ, എൻഡ് കീ, ഹോം കീ, ബാക്ക് സ്പേസ് കീ, അതുപോലെ പേജ് അപ്പ് കീ, പേജ് ഡൗൺ കീ, സ്ക്രോൾ ലോക്ക് കീ, പ്രിൻ്റ് സ്ക്രീൻ കീ, അതുപോലെ ഓൾട്ട് കീ. ഇവയെല്ലാം തന്നെ സ്പെഷ്യൽ കീസാണ്, സ്പെഷ്യൽ ക്യാരക്ടർ കീസ് അല്ല. ഇനിയിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന 3 എണ്ണവും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കീബോർഡിലെ ഫംഗ്ഷൻ കീകളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 12 ഫംഗ്ഷൻ കീ ആണുള്ളത്. അതുപോലെ കമ്പ്യൂട്ടർ കീബോർഡിലെ ഏറ്റവും വലിയ കീ ഏതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പേസ് ബാർ കീ ആണ്. നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന്, പക്ഷേ ചോദിച്ചിട്ടുണ്ട്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കമ്പ്യൂട്ടർ കീബോർഡിലെ ഏറ്റവും വലിയ കീ ഏതാണ്? സ്പേസ് ബാർ കീ ആണ്. അതുപോലെ ഒരു കമ്പ്യൂട്ടറിൻ്റെ കീബോർഡിലെ ഇടത്തെ അറ്റത്ത് മുകളിലായി കാണപ്പെടുന്ന കീ ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതേതാണ്? എസ്കേപ്പ് കീ ആണ്. ഇങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടറിൻ്റെ കീബോർഡിലെ ഇടത്തെ അറ്റത്ത് മുകളിലായി കാണപ്പെടുന്ന കീ ഏതാണ്? എസ്കേപ്പ് കീ. അപ്പോൾ ഇത്രയുള്ള ഈ ഒരു ചാപ്റ്റർ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.